Hi friends, in the video, we will attractive YouTube thumbnail. We will talk about the vlog in the video. Hello everyone, welcome. ആദ്യം പ്ലേ സ്റ്റോറോ ആപ്പ് സ്റ്റോറോ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ പിക്സൽ ലാബ് എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കൊടുക്കുക. അപ്പോൾ അവിടെ ന്യൂ ടെക്സ്റ്റർ ഉണ്ടാകും. അത് മുകളിലത്തെ ഡിലീറ്റ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്യുക. നമുക്ക് യൂട്യൂബ് തംബ്നെയിലാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ മുകളിലത്തെ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇമേജ് സൈസ് എന്നത് സെലക്ട് ചെയ്യുക. ശേഷം കസ്റ്റം എന്നുള്ളത് യൂട്യൂബ് തംബ്നെയിൽ എന്ന് സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് എങ്ങനെ ഫോട്ടോകൾ ആഡ് ചെയ്യാം എന്ന് നോക്കാം. ആദ്യം മുകളിലത്തെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഫ്രം ഗാലറി എന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗാലറിയിലേക്ക് പോകും. അപ്പോൾ ഞാനൊരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യാണ്. എന്നിട്ട് അടിയിൽ ഷെയ്ഡ് കൊടുക്കുക, ക്രോപ്പൊക്കെ ചെയ്തിട്ട്. എന്നിട്ട് വലുതാക്കിയാണ്ടും ചെറുതാക്കിയാണ്ടൊക്കെ ഇടയിലും കൊണ്ടു വയ്ക്കുക. ഞാനിപ്പോൾ അവിടെയാണ് വെക്കുന്നത്. ശേഷം എഴുത്തുകൾ എങ്ങനെ ആഡ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ഇവിടെ മുകളിലത്തെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ടെക്സ്റ്റ് എന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് അത് എമ ഡബിൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ വേണ്ടത് ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ അഫ്ലഹ് വ്ളോഗ് എന്ന് ടൈപ്പ് ചെയ്തു. എന്നിട്ട് ഓക്കെ കൊടുത്തു. ഇനി അതിൻ്റെ ഓരോ കാര്യങ്ങളും നോക്കാം. അത് ഡിലീറ്റ് ചെയ്യാം, അത് കോപ്പി ചെയ്യാം, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അടിയിൽ എ എന്ന് സെലക്ട് ചെയ്താൽ ഇവയൊക്കെ കാണാവുന്നതാണ്. ഇത് സെലക്ട് ചെയ്താൽ ഇവിടെ കണ്ടോ, ഇങ്ങനെ കാക്കാവുന്നതാണ്. എന്നിട്ട് ശരി കൊടുക്കുക. കളർ എന്ന് സെലക്ട് ചെയ്തിട്ട് ആവശ്യമുള്ള കളർ സെലക്ട് ചെയ്യുക. എന്നിട്ട് ശരി കൊടുക്കുക. ബി എ ബി എന്നുള്ളത് സെലക്ട് ചെയ്താൽ ഓരോ ഫൗണ്ട്സും നമുക്കിവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഓക്കെ കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട്. ബി എന്ന് സെലക്ട് ചെയ്താൽ സ്റ്റൈലുകളാണ്. ഇങ്ങനെ ആക്കിയാൽ ഈ ഭാഗത്തേക്ക് ചെരിഞ്ഞാവും. ഇങ്ങനെ ആക്കിയാൽ അടിയിലൊരു വര ഉണ്ടാവും. അതിനൊക്കെ നമുക്ക് റെഡിയാക്കാവുന്നതാണ്. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് സെലക്ട് ചെയ്യുക, അത് എനേബിൾ ചെയ്യുക. എന്നിട്ട് വേണ്ടിയ കളർ സെലക്ട് ചെയ്യുക. എന്നിട്ട് ശരി കൊടുക്കുക. ഈ ഫോട്ടോക്ക് മുകളിൽ സ്ട്രോക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അതിനായിട്ട് അടിയിലെ മൂന്നാമത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അങ്ങോട്ട് നീക്കി പോകുമ്പോൾ സ്ട്രോക്ക് എന്നത് ഉണ്ടാവും, അത് എനേബിൾ ചെയ്യുക. എന്നിട്ട് ശരി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടിങ്ങനെ നമുക്ക് ഫോട്ടോസ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് നല്ല അട്രാക്റ്റീവാണ് സ്ട്രോക്ക് കൊടുത്താൽ. അപ്പോൾ ഈ അട്രാക്റ്റീവ് തമ്മിൽ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തപ്പോഴേക്ക് ഒന്ന് അനുഭവിച്ചു ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് കടന്നിരിക്കും. ബൈ ബൈ.